ഹരേ കൃഷ്ണ. എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തല്ലോ അല്ലേ? ചെയ്തു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ നമ്മൾ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा गदा मह्यं ददाति स्वपदान्तिकं. वन्देऽहं श्रीगुरु वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिते नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. നമുക്ക് ഷഡ്ഗോസ്വാമി മാർക്കുള്ള ഒരു പ്രണാമം കൂടെ ചെയ്യാം. നാനാശാസ്ത്രവിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 12ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ഇത് 54 തൊട്ട് 64 വരെയുള്ള എല്ലാ ഇനങ്ങളും പറയുന്നുണ്ട്. അപ്പൊ 13ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ അവസാനത്തെ 5 ഇനങ്ങൾ ഒന്നുകൂടെ എടുത്തു പറയുന്നതാണ്. അപ്പൊ ഈ 12ാമത്തെ അധ്യായം വരെ ആകുമ്പോൾ മൊത്തം 64 ഇനങ്ങളും തീരുകയാണ്. പക്ഷെ 13ാമത്തെ അധ്യായത്തിൽ അവസാനത്തെ 5 എണ്ണം അല്ലെ പ്രധാനപ്പെട്ട പഞ്ചാംഗ ഭക്തിയെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് 13. അപ്പൊ നമുക്കിന്ന് 12ാമത്തെ അധ്യായം നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം 54ാമത്തെ ഇനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 54ാമത്തെ ഇനം ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കൽ. അതീന്ദ്രിയ സേവനത്തിന്റെ കൂടുതൽ വശങ്ങൾ 54 മുതൽ 64 വരെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അതില് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കൽ അതാണ് 54ാമത്തത്. അപ്പൊ അതിൽ പറയുന്നത് ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ ഏത് ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ
നമുക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷെ അതിൽ ഭക്തിക്ക് പ്രാധാന്യം കൊടുത്ത ഗ്രന്ഥത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഏത് ഗ്രന്ഥമാണോ അതെല്ലാം ആത്മീയ ഗ്രന്ഥങ്ങളായിട്ടാണ് രൂപഗോസ്വാമി പറയുന്നത്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറയുന്നു. നമ്മളെ ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ആത്മീയ ഗ്രന്ഥമാണോ? അതെ. അതെ, കാരണം ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ് അല്ലേ. അപ്പൊ ഭക്തിപരമായിട്ട് പറഞ്ഞിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും, അപ്പൊ ശ്രീല പ്രഭുപാദർ ആ ശുദ്ധ ഭക്തിയിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അപ്പം അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്ത ശ്രീ ഭഗവത്ഗീത, അതാണ് ശരിക്കും ആത്മീയ ഗ്രന്ഥമായിട്ട് വായിക്കേണ്ടത്. അപ്പൊ ഭഗവത്ഗീത മറ്റ് പലരും വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്ക് ആ ഭക്തി ലഭിക്കില്ല. ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ് നമ്മൾ ആത്മീയ ഗ്രന്ഥം എന്ന് രൂപഗോസ്വാമി പറയും. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത ഓരോ പ്രൂഫായിട്ട് ഓരോന്ന് പറയാണ്. അപ്പൊ ഏതാണ് ആത്മീയ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തിയിലേക്ക് തരുന്ന ആ ഗ്രന്ഥം എവിടെ നിന്ന് വന്നതായിരിക്കണം? എങ്ങനെയായിരിക്കും ആ ഗ്രന്ഥം നമുക്ക് അറിയേണ്ടത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ കിട്ടിയ ഗ്രന്ഥമായിരിക്കണം അല്ലെ. അപ്പോ ഇവിടെ സ്കന്ദപുരാണത്തിൽ പറയുന്നു, അതൊന്ന് വായിക്കാമോ? സ്കന്ദപുരാണം പറയുന്നത് എന്താണ്? സ്കന്ദപുരാണം ഇങ്ങനെ പറയുന്നു: വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിനെ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായ ആൾ മനുഷ്യ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനാണ്. തീർച്ചയായും അയാളിൽ കൃഷ്ണൻ സന്തുഷ്ടനുമാണ്. ഇത്തരം ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ഒടുവിൽ ദേവന്മാർക്ക് ആരാധ്യനായി തീരുന്നു. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകും എന്ന് സ്കന്ദപുരാണം തുടരുന്നു. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാരസർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവത പാരായണത്തിൽ തൽപരരായവർ മറ്റു സാഹിത്യങ്ങൾ രചിക്കുകയില്ല എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീമദ് ഭാഗവതം എവിടെയുണ്ടോ അല്ലെ, ആ ശ്രീമദ് ഭാഗവതം ഇരിക്കുന്ന വീട് എന്ന് പറയുമ്പോൾ അവിടെ പാപം മുക്തമായിട്ടുള്ള വീടായി മാറുകയാണ്. പിന്നെ നമ്മൾ ആ ഗ്രന്ഥത്തെ ആരതി ചെയ്യുന്നു, വിഗ്രഹത്തെ പോലെ ഗ്രന്ഥത്തെ നമ്മൾ ആരതി ചെയ്യുന്നു. നമുക്കറിയാം 10 നാമാപരാധത്തിൽ ഒരെണ്ണം വരുന്നുണ്ട് ഗ്രന്ഥത്തിനെ വെച്ച് അല്ലെ. എന്തായിരുന്നു അത്? വേദശാസ്ത്രങ്ങളെയും അവയിൽ അധിഷ്ഠിതമായ വൈദിക സാഹിത്യങ്ങളെയും നിന്ദിക്കരുത്. അതാണ്, വേദശാസ്ത്രങ്ങളെ നിന്ദിക്കരുത്, അത് അപരാധമാണ്. അപ്പൊ ശാസ്ത്രങ്ങളെ നമ്മള് ഒരു വിഗ്രഹം പോലെ നമ്മൾ അത്രയും പ്രാധാന്യം കൊടുത്താണ് ശാസ്ത്രങ്ങളെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ശാസ്ത്രങ്ങൾ വായിക്കുന്നത് കൊണ്ട് നമ്മളുടെ ബുദ്ധി വികസിക്കുകയാണ്. നമുക്ക് ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നുള്ള തിരിച്ചറിവ് വരാനായിട്ട്, വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്നുള്ള മനസ്സിലാക്കാൻ നമുക്ക് ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം നമ്മൾ വായിക്കണം. അപ്പൊ ആ ഗ്രന്ഥങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം ഇവിടെ പറയുന്നുണ്ടല്ലേ, വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപത്തിൽ നിന്നും മുക്തനായി ദേവന്മാർക്ക് ആരാധ്യനായി മാറുന്നു. അപ്പൊ ശാസ്ത്രം മനസ്സിലാക്കുന്നവന്റെ സംസാരം എന്താണെന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ രാമായണത്തില് ഹനുമാന് ആദ്യമായിട്ട് കാണുന്നത് അല്ലെ, ശ്രീരാമനും ലക്ഷ്മണനും കാണുന്നത്. അപ്പോ ലക്ഷ്മണനായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ലക്ഷ്മണൻ ചോദിക്കും, നീ ആരാണ്? അപ്പൊ ഹനുമാൻ താൻ ആരാന്ന് പറയുന്നു. അപ്പൊ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്ന ഒരു വാക്കുകളുണ്ട്. ആ ഹനുമാന്റെ സംസാരം കേട്ടാൽ അറിയാം ശാസ്ത്രങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയ, ശാസ്ത്രങ്ങൾ പഠിച്ച വ്യക്തിയാണ്. കാരണം അവരുടെ സംസാരം നമുക്ക് കേൾക്കാൻ അത്രയും പ്ലീസിങ് ആയിട്ടായിരിക്കും. വളരെ പക്വതയോടെ
ഉചിതമായ വാക്കുകൾ എവിടെ ഉപയോഗിക്കണം എന്ന് അറിഞ്ഞ് അതനുസരിച്ച് സംസാരിക്കുന്നവനായിരിക്കും. അപ്പൊ അങ്ങനെ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു, ഹനുമാന്റെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാകും ശാസ്ത്രങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ പിന്നെന്താണ്, എല്ലാ ശാസ്ത്രങ്ങളിലെ ഏറ്റവും സർവസ്വമായിട്ടുള്ളത് ഏതാണ്? ശ്രീമദ് ഭാഗവതം അല്ലെ? ശ്രീമദ് ഭാഗവതം നമ്മുടെ ഭാഗവതത്തിൽ തന്നെ 3-ാമത്തെ ശ്ലോകത്തില്, ആദ്യത്തെ അധ്യായത്തിലെ 3-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നിഗമകൽപതരോർഗലിതം ഫലം ശുകമുഖാദമതത്ര സംയുതം പിബത ഭാഗവതം രസമാലയം ശുകമുദ്ഘാത് അമൃത അല്ലെ? ദ്രവ സംയുതം. അപ്പോ എന്താണ്, ശുകദേവ ഗോസ്വാമിയുടെ വായിൽ നിന്നും, ശുക എന്ന് പറയുന്നത് എന്താ? തത്തയാണ്. അപ്പൊ നമ്മുടെ ശ്രീമദ് ഭാഗവതം ഒരു എല്ലാ വേദങ്ങളിലെയും പരിപക്വമായിട്ടുള്ള ഫലമാണ്, നല്ല പഴുത്ത ഫലമാണ്. അപ്പൊ കൂടാതെ ആ പഴുത്ത ഫലം ഒരു തത്ത കൊത്തി കഴിയുമ്പോൾ അതിന്റെ രുചി ഒന്നുകൂടെ കൂടുകയാണ്. ഇവിടെ ഏത് തത്തയാണ് ആ കൊത്തുന്നെന്ന് ഉദ്ദേശിക്കുന്നത്? ശുകദേവ ഗോസ്വാമി. ശുകദേവ ഗോസ്വാമിയുടെ വായിൽ നിന്ന് നിർഗളിക്കുകയാണ് ഈ ശ്രീമദ് ഭാഗവതം. അപ്പൊ അതിന്റെ രുചി ഒന്നുകൂടെ കൂടുകയാണ്. അപ്പം കൂടാതെ വ്യാസദേവൻ എല്ലാ വേദങ്ങളും എല്ലാം എഴുതി, പുരാണങ്ങൾ എഴുതി, ഇതിഹാസം എല്ലാം എഴുതിയിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി തോന്നിയില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി വന്ന് ഉപദേശിച്ചത് പ്രകാരം അദ്ദേഹം ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് എഴുതാൻ, അപ്പം വ്യാസദേവന്റെ പക്വ അവസ്ഥയിലാണ് അദ്ദേഹം ശ്രീമദ് ഭാഗവതം രചിച്ചത്. അപ്പൊ എല്ലാ ഗ്രന്ഥങ്ങളിലും ഏറ്റവും സർവസ്വമായിട്ടുള്ളത് വേദാന്തം. വേദാന്തത്തിന്റെ എന്താണ് വേദാന്തം എന്നുള്ളത് അത് ഭഗവാനാണ് അല്ലെ? അപ്പൊ ആ ഭഗവാനെ കുറിച്ച് എഴുതിയിട്ടുള്ളത് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ താല്പര്യമുള്ളവർക്ക് മറ്റ് സാഹിത്യങ്ങളിലൊന്നും രുചി വരില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശായിയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ, അതായത് ഭൗതികമായിട്ടുള്ള സാഹിത്യത്തിലൊന്നും താല്പര്യം ഉണ്ടാവുകയില്ല. അടുത്തത് 55-ാമത്തെ ഇനമാണ് മധുരാവാസം. അപ്പൊ മധുരാവാസം എന്ന് പറയുമ്പോൾ നമ്മള് മധുര മാത്രം എന്ന് വിചാരിക്കല്. ഭഗവാന്റെ ലീലകൾ നടന്ന എല്ലാ ധാമും, മധുര എന്ന് പറയുമ്പോൾ അവിടെ വൃന്ദാവനവും ഭഗവാന്റെ ലീല നടന്ന മറ്റു സ്ഥലങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് മധുര പറയുന്നു? ഉപദേശാമൃതത്തില് ഒരു ശ്ലോകത്തില് ഈ ഭഗവാൻ വസിച്ച സ്ഥലങ്ങളുടെ ശ്രേണി പറയുന്നുണ്ട്. അതില് മധുര എന്ന് പറയുന്നത് വൈകുണ്ഠത്തെക്കാൾ ഉയർന്ന സ്ഥലമാണ് മധുര. കാരണം എന്താണ്? എന്താ മധുരയ്ക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം? ഭഗവാൻ ജനിച്ച സ്ഥലമാണ് അല്ലെ? ഭഗവാൻ അവിടെയാണ് ജനിച്ചത്. അതുകൊണ്ട് വൈകുണ്ഠത്തിനേക്കാളും ഉയർന്നതാണ് മധുര. പിന്നെ നമ്മൾ കാണും അവിടെ അതിനേക്കാൾ ഉയർന്നത് വൃന്ദാവനം, പിന്നെ എന്താ ഗോവർദ്ധനം, അതിലെ അവസാനം രാധാകുണ്ട് പറയുന്നുണ്ട് അല്ലെ? ഏറ്റവും ഉയർന്ന രാധാകുണ്ട് പറയുന്നുണ്ട്. മധുര മണ്ഡലം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ലീല നടന്ന വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ട് എല്ലാം ഉൾപ്പെടും. അപ്പൊ മധുരാവാസത്തിന്റെ പ്രാധാന്യമാണ്. മധുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവന ഉണ്ട്. ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. മധുരയെക്കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവാഭീഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മധുരാവാസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് വരാഹ പുരാണം പറയുന്നുണ്ട്, ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നുണ്ട് അല്ലെ? അപ്പോ തീർച്ചയായിട്ടും നമ്മളെ പഞ്ചാംഗ ഭക്തിയിൽ വരുന്ന ഒരെണ്ണമാണ് ഈ മധുരാവാസം.
അപ്പൊ മധുരാവാസത്തെ കുറിച്ച് 4-5 പറയുന്നുണ്ട്. 64 അംഗങ്ങളില് 4 മധുരയുടെ പ്രാധാന്യം പറയുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം തീർച്ചയായിട്ടും ഭക്തിയിൽ നമ്മൾ ഉയരാനായിട്ട് വർഷത്തില് ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ ധാം സന്ദർശനം അത്യാവശ്യമാണ്. നമുക്ക് മധുരാവാസം എന്ന് പറഞ്ഞാൽ നമുക്ക് മധുരയിൽ പോയി താമസിക്കാൻ പ്രാക്ടിക്കലി കഴിയില്ല. കാരണം ധാമുകളിൽ നമ്മൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം പ്രകാരമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ധാമുകളിൽ ഒരുപാട് അപരാധം ചെയ്യും. അപരാധം ചെയ്താൽ അവിടെ ചെയ്യുന്ന ചെറിയ അപരാധം പോലും വളരെ സീരിയസ് ആയിട്ട് എടുക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ഭക്തിയിൽ താഴോട്ട് പോകേണ്ടി വരും. എന്നാൽ അവിടെ ചെയ്യുന്ന നല്ല കാര്യം അതിന് ഇരട്ടി ഫലം ലഭിക്കുമെങ്കിലും അപരാധം അതേപോലെ പ്രശ്നമാകുന്നത് കൊണ്ട് ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ധാമുകളിൽ സ്ഥിരതാമസം നമുക്ക് ആക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ വേണ്ട, നമുക്ക് നമ്മളുടെ വീട് തന്നെ ധാമാക്കാം. നമ്മുടെ അവബോധമാണല്ലേ ധാമില് താമസിക്കുക എന്ന് പറയുമ്പോൾ. കൂടാതെ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, ഇസ്കോൺ ക്ഷേത്രങ്ങളുടെ ഉണ്ട്. അവിടെയും നമ്മൾ ധാമായിട്ടാണ്, അവിടെ ഭഗവാൻ വസിക്കുകയാണല്ലേ ക്ഷേത്രത്തില്. അപ്പൊ അവിടെ നമ്മൾ നിൽക്കുക എന്ന് പറഞ്ഞാലും അത് ധാമിൽ നിൽക്കുന്നതിന് തുല്യമാണ്. പക്ഷേ നമ്മള് വർഷത്തില് ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ ധാമില് സന്ദർശനം ചെയ്യണം. കാരണം അവിടെ ഈ ധാമില് പോകുമ്പോൾ അവിടുത്തെ ആത്മീയ ശക്തി കൂടുതലാണ്. ഇപ്പൊ നമുക്ക് ഭക്തിയില് എന്താ കനിഷ്ഠാധികാരി തുടക്കക്കാരനാണെങ്കിൽ പോലും അവന് ധാമം സന്ദർശിക്കുമ്പോൾ അവിടെ ചെന്നതിന്റെ ആ എഫക്റ്റ് കാരണം ഭക്തിയിൽ ഉയരാനുള്ള അവസരം ലഭിക്കും. അപ്പൊ അത്രയും പ്രാധാന്യമാണ് ധാമില് പോകുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഭഗവാന്റെ ധാമില് പോകുമ്പോൾ നമുക്ക് ഭക്തി ലഭിക്കും. എല്ലാവരും മുക്തി കിട്ടും മുക്തി കിട്ടും എന്ന് പറഞ്ഞാണ് പോകുന്നത്. മുക്തി ആഗ്രഹിക്കുന്നവർക്ക് മുക്തി കിട്ടും, ഭൗതിക ആഗ്രഹങ്ങളുമായിട്ട് ചെല്ലുന്നവർക്ക് അതും കിട്ടും. ഭക്തി ആഗ്രഹിക്കുന്നവർക്ക് ഭക്തിയും ലഭിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ ധാമിലാണ്. കാരണം ഭക്തി എന്ന് പറയുന്നത് അത്ര എളുപ്പം കിട്ടുന്ന ഒന്നല്ല. ഭഗവാന്റെ ആ കാരുണ്യം, ഭക്തിയിലേക്ക് ഉയരാനുള്ള കാരുണ്യം നമുക്ക് ധാമുകളിൽ നിന്ന് ലഭിക്കും. അതായത് മധുര സ്പർശിക്കുന്നതിലൂടെ എല്ലാ പുണ്യസ്ഥലങ്ങളുടെ യാത്രയുടെയും ഫലങ്ങൾ ലഭിക്കുമെന്നാണ് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത്. അപ്പൊ ഇവിടെ മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഭഗവാന്റെ ധാമിലല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകാൻ താല്പര്യപ്പെടുക എന്ന് പറഞ്ഞാൽ അവർ മായാശക്തിയിൽ ആകൃഷ്ടപ്പെടുന്നത് കൊണ്ടാണ് മറ്റു സ്ഥലങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഭഗവത് അന്തരംഗ ശക്തിയിൽ ആകർഷണം വേണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ ധാമുകളിലേക്ക് സന്ദർശനം നടത്തണം. അടുത്തത് 56 ഭക്തന്മാരെ സേവിക്കൽ. അപ്പൊ ഭക്തന്മാരെ സേവിക്കുക, അതിന് പത്മപുരാണത്തില് ശിവൻ പാർവതിയോട് പറയുന്ന ആ ശ്ലോകം ഏതാണെന്ന് അറിയാമോ? ആരാധനാനാം വിഷ്ണു ആരാധനം പരം. പിള്ളേർക്ക് അറിയില്ല, എത്ര 2 ലൈനേ അറിയുള്ളൂ. ഇപ്പൊ കാണിച്ചു തരാം, ഞാനത് എടുത്തിട്ടുണ്ട് ശ്ലോകം. ആരാധനാനാം സർവേഷാം വിഷ്ണു ആരാധനം പരം തസ്മാത് പരതരം ദേവി. അത് പോയോ? എടുത്തു വെച്ചിരുന്നതാ. കിട്ടിയത്. തസ്മാത് പരതരം ദേവി തദീയാനാം സമാചരം. ഹരേ കൃഷ്ണ മാതാജി കാണുന്നില്ല. കാണുന്നില്ല. ഓക്കെ ഇപ്പൊ കാണിച്ചു. കാണുന്നുണ്ടോ ഇപ്പം? വന്നില്ല, അതിങ്ങനെ കറയപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ. ആരാധനാനാം സർവേഷാം വിഷ്ണു ആരാധനം പരം തസ്മാത് പരതരം ദേവി തദീയാനാം സമർച്ചനം. ഇപ്പൊ ഇവിടെ പറയുന്നത് ദുർഗാദേവിയോട് ശിവൻ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ദേവി, വേദങ്ങൾ ദേവന്മാരെ ആരാധിക്കാൻ ശുപാർശ ചെയ്യുന്നെങ്കിലും ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉയർന്നത്. എന്നിരുന്നാലും അതാണ് നമ്മളുടെ അല്ലേ, തസ്മാത് പരതരം ദേവി തദീയാന സമർച്ചനം. അപ്പോ എന്നിരുന്നാലും ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നതിനേക്കാൾ ഉപരിയായി ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട വൈഷ്ണവരെ, അതായത് വിഷ്ണു ഭക്തന്മാരെ സേവിക്കുക എന്നാണ് വിഷ്ണുവിനെ ആരാധിക്കുന്നതിനേക്കാൾ പ്രധാനം അല്ലെ,
ഉപരിയായിട്ടുള്ളത്, ആരാധിക്കുന്നതിൽ ഉപരിയായിട്ടുള്ളതാണ് വൈഷ്ണവ സേവ. അപ്പൊ ഭഗവത് ഭക്തന്മാരെ സേവിക്കുന്നതിന് അത്രയും പ്രാധാന്യമാണ്. പക്ഷേ ഈ കൃഷ്ണാബോധത്തിലുള്ള ഒരു നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്താണ്? വൈഷ്ണവന്മാരെ സേവിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ വൈഷ്ണവ അറിയാതെ നിന്ദ വൈഷ്ണവ നിന്ദ വൈഷ്ണവ നിന്ദ, വൈഷ്ണവ അപരാധം ചെയ്യും. അത് നമ്മൾ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോ വൈഷ്ണവരെ സേവിച്ചാൽ അതിൽ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലെ കുറച്ച് ഉദാഹരണം പറയാമോ? വൈഷ്ണവനെ സേവിച്ച് ഇത് കാരണം ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിച്ചത്. ഭാഗവതത്തിലുണ്ട്. നാരദ ആ നാരദർ നാരദ നാരദ മഹർഷി. മഹർഷി. കറക്റ്റാണ്. നാരദ മഹർഷി ഭക്തി വേദാന്തർ അല്ലെ, ചാതുർമാസത്തിൽ വന്ന ഭക്തി വേദാന്തരെ സേവിച്ചത് കാരണം ഭഗവാന്റെ ഭക്തിയിലേക്ക് എത്താൻ സാധിച്ചു. പിന്നെ നമുക്ക് രാമായണത്തിൽ ശബരീനെ പറയാം അല്ലെ. ശബരി മാതംഗി ഋഷിയെ അത്രയും സേവനം ചെയ്തത് കൊണ്ടാണ് ആ ഋഷിയുടെ അനുഗ്രഹം കൊടുത്തു. ഋഷി പറഞ്ഞു നിനക്ക് ശ്രീരാമനെ കാണാൻ സാധിക്കും. അദ്ദേഹം തിരിച്ച് ബാക്കി ശിഷ്യന്മാരുമായിട്ട് പോയി. പക്ഷെ ശബരിക്ക് അനുഗ്രഹം ഋഷി കൊടുത്തു. അത്രയും നല്ല സേവനം ചെയ്തത് കൊണ്ട് ഭഗവാൻ നിന്നെ കാണാനായിട്ട് ഭഗവാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഈശ്വരപുരി ഭഗവാൻ തന്നെ വന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവാണ് ഈശ്വരപുരി. ഈശ്വരപുരിക്ക് ആ ഒരു കാരുണ്യം, ഭഗവാന്റെ ഗുരു ആകാനുള്ള അനുഗ്രഹം കിട്ടിയത് അദ്ദേഹം അതുപോലെ തന്റെ ഗുരുവായിട്ടുള്ള മധ്വാചാര്യരെ സേവിച്ചത് പ്രകാരമാണ്. അപ്പൊ മധ്വാചാര്യരെ സേവിച്ചു. അപ്പം പിന്നെ നമുക്ക് കാഞ്ചിപൂർണയുടെ കഥ അറിയില്ലേ? കാഞ്ചിപൂർണ ഭഗവാനെ വീശിക്കൊണ്ടിരുന്നിട്ട് അതെ അതെ. എന്താണ് കാഞ്ചിപൂർണ? അദ്ദേഹം വരദരാജ് കാഞ്ചിപൂർണ വരദരാജനെ സേവ ചെയ്യാണ്. ഭഗവാന് വീശും, ഭഗവാനുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ വരെ പറ്റും. അപ്പൊ മറ്റുള്ള ഭക്തന്മാർ വന്ന് കാഞ്ചിപൂർണയോടാണ് ചോദിക്കുന്നത് ഓരോ അവരുടെ ആവശ്യങ്ങളൊക്കെ ഭഗവാനോട് ചോദിക്കാൻ. അപ്പം കാഞ്ചിപൂർണ വരദരാജ് ഭഗവാനുമായിട്ട് സംസാരിക്കാണ്. അങ്ങനെ ഒരിക്കലും ഒരു ഭക്തൻ ചോദിച്ചു, എനിക്ക് ഭഗവാന്റെ അടുത്ത് ഈ ജന്മം പോകാൻ സാധിക്കുമെന്ന്. അപ്പൊ കാഞ്ചിപൂർണയ്ക്കും തോന്നി എനിക്കും ചോദിക്കണമല്ലോ. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളില് ഒരു തോന്നലുണ്ടായിരുന്നു, ഞാൻ എപ്പോഴും ഭഗവാനെ സേവിക്കുകയാണ്, ഭഗവാനുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നു, ഭഗവാന് അഭിഷേകം ചെയ്യുന്നു, ഭഗവാനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നാച്ചുറലി നമ്മളെല്ലാരും ചിന്തിക്കുമല്ലോ, ഇത്രയും ബാക്കി ആർക്കും കിട്ടാത്ത അത്രയും സൗഭാഗ്യം ഭഗവാനുമായിട്ട് നേരിട്ട് സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് എന്തായാലും പോകാൻ സാധിക്കുമല്ലോ എന്ന് അദ്ദേഹത്തിന് ഉള്ളിൽ തോന്നി. എങ്കിലും ഈ ഭക്തൻ ചോദിച്ചത് കാരണം എന്ത് ചെയ്യും? കാഞ്ചിപൂർണ വരദരാജന്റെ അടുത്ത് ചോദിക്കും. ഇങ്ങനെ ഭക്തൻ ചോദിച്ചു, അദ്ദേഹം ഭഗവാന്റെ അടുത്ത് ഈ ജന്മം എത്താൻ സാധിക്കുമോ? അപ്പൊ പറയും ഈ ഭക്തൻ തീർച്ചയായിട്ടും ഈ ജന്മം തന്നെ എന്റെ അടുത്ത് എത്താൻ സാധിക്കും എന്ന് പറയും. പക്ഷേ അപ്പം വരദരാജനോട് കാഞ്ചിപൂർണ എന്ത് ചോദിക്കും? അപ്പൊ ഞാനും ഈ ജന്മം എനിക്കും വരാൻ സാധിക്കുമോ? അപ്പൊ എന്താണ് ഭഗവാൻ പറയാ? ആദ്യം നീ പറ്റില്ല, നീ ഭക്തരെ സേവിച്ചാലേ നിനക്ക് വരാൻ സാധിക്കും. നിനക്ക് വരാൻ സാധിക്കില്ല എന്ന് പറയും. അപ്പം കാഞ്ചിപൂർണ ഞെട്ടിപ്പോയി, എനിക്ക് വരാൻ സാധിക്കില്ലേ? ഇത്രയും സേവ ചെയ്ത എനിക്കെന്താ വരാൻ പറ്റാത്തതെന്നൊരു തോന്നലുണ്ടായി. അപ്പോഴാ ഭഗവാൻ പറഞ്ഞത്, കാരണം നീ എൻ്റെ ഭക്തന്മാരെ സേവിച്ചിട്ടില്ല. നീ എന്നെ ഡയറക്റ്റ് സേവിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ഭക്തന്മാരെ സേവിക്കാത്തത് കൊണ്ട് നിനക്ക് ഈ ജന്മം എൻ്റെ അടുത്ത് എത്താൻ സാധിക്കില്ല എന്ന് പറയും അല്ലേ. അപ്പൊ അങ്ങനെ അദ്ദേഹം ആ സമയത്ത് വേറെ ഒന്നും മിണ്ടില്ല, കയ്യിലിരുന്ന ആ വീശറി അപ്പോഴേ തറയിലിട്ടിട്ട് അദ്ദേഹം അവിടുന്ന് പോകും. ഭക്തനെ സേവിക്കാനായിട്ട് ഭഗവാനോടൊരു വാക്ക് പോലും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് അദ്ദേഹം കാരണം ഇത്രയും വലിയ ഉയർന്ന ഭക്തനായോണ്ട് ആരും അദ്ദേഹത്തിനെ ഒരു സേവകനായിട്ട് സ്വീകരിക്കില്ലായിരുന്നു. പിന്നെ അദ്ദേഹം വേഷം മാറിയൊക്കെ പോയാണ് ഭക്തനെ സേവിച്ചത്. അതിനുശേഷം ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുന്നു. അപ്പൊ അതാണ് ഭക്തന്മാരെ സേവിക്കുക എന്നുള്ളത് അത്രയും പ്രധാനപ്പെട്ടതാണ്. നമുക്കിപ്പോ കൃഷ്ണാബോധത്തിൽ വരാൻ സാധിച്ചത് ഒരു വൈഷ്ണവന്റെ കൃപ കൊണ്ടാണ് അല്ലെ, ഒരു ഭക്തന്റെ കൃപ കൊണ്ടാണ് നമ്മൾ ഭക്തി തുടങ്ങിയതും. ഇപ്പൊ ശുദ്ധ ഭക്തന്മാര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഈ ബദ്ധ ജീവാത്മാക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും.
അപ്പൊ ആ ഭക്തന്മാരുടെ കൃപ കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ സാധിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ആ ഭക്തരെ നമ്മൾ സേവിക്കുക. അപ്പൊ നമ്മൾ എങ്ങനെ സേവിക്കും? എങ്ങനെയാണ് നമ്മുടെ ഗുരുവിനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ സേവിക്കാൻ സാധിക്കും? നമുക്ക് നേരിട്ട് 2 തരം സേവ ഉണ്ടല്ലേ, വാപ്പു സേവ, വാണി സേവ. എങ്ങനെ സേവിക്കാൻ സാധിക്കും നമുക്ക്? കൂടുതലും വാണി സേവയിൽ സേവയിലൂടെ വാണി സേവയാണ് അല്ലേ? വാണി സേവ അത്രയും പവർഫുൾ ആണ് വാണി സേവ. അതായത് അദ്ദേഹത്തിന്റെ നിർദ്ദേശം നമ്മൾ പാലിക്കുക. അത് നമ്മൾ ഗുരുവിനെ സേവിക്കുകയാണ്. ഗുരു എന്താണോ നിർദ്ദേശിച്ചിട്ടുള്ളത്, എല്ലാവരും എന്ത് ചെയ്യണം, എല്ലാവരും മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, പ്രീച്ച് ചെയ്യുക. കൂടാതെ നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കണം, 16 മാല ജപിക്കണം. അങ്ങനെ മറ്റുള്ളവരിൽ ഈ സന്ദേശം എത്തിക്കുക. അപ്പൊ ഇതൊക്കെ ഗുരുവിന്റെ വാണിയാണ്. അപ്പൊ ആ വാണി നമ്മൾ നമ്മളുടെ ജീവിത ലക്ഷ്യമായി കണ്ട് അത് ചെയ്താൽ അത് നമ്മൾ ഗുരുവിനെ സേവിക്കുകയാണ്. അപ്പൊ ഇവിടെ സ്കന്ദ പുരാണത്തിൽ പറയുന്ന പ്രസ്താവന അതൊന്ന് വായിക്കാമോ? ശംഖചക്രം ഗദാപത്മം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ വന്ദനം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വായിക്കണം. ആ. സ്കന്ദപുരാണത്തിലും ഇതുപോലൊരു പ്രസ്താവമുണ്ട്. ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകമണിഞ്ഞ ശിരസിൽ തുളസീദളം ചൂടി ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നയാൾ സർവപാപങ്ങളിൽ നിന്നും മുക്തനാകും. അതാണ് ഒരു ഭക്തന്റെ ദർശനം ലഭിച്ചാൽ തന്നെ അല്ലെ, ആ ദർശനം ഒരു തവണയെങ്കിലും ലഭിച്ചാൽ തന്നെ എല്ലാ പാപവും മുക്തനാകും എന്ന് പറയുന്നു. ഇനി അടുത്തത്, ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വ പാപത്തിൽ നിന്ന് മുക്തനാകും. ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ, അതായത് നമ്മളുടെ ഗുരുവിനെ സ്മരിച്ചാൽ പോലും, ആ ഉയർന്ന ശുദ്ധ ഭക്തനെ സ്മരിക്കുമ്പോൾ പോലും ആ കുടുംബസഹിതം പവിത്രീകരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയാനുണ്ടോ? ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്. അപ്പോ നമ്മളിപ്പോ ശ്രീല പ്രഭുപാദറിനെ സേവിക്കുന്ന എങ്ങനെയാ? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുക, അദ്ദേഹത്തിനെ കേൾക്കുക, അദ്ദേഹത്തിന് എന്താണോ പറയുന്ന തത്വം അതനുസരിച്ച് നമ്മൾ ജീവിക്കുക. അത് പ്രഭുപാദർക്ക് നമ്മൾ കൊടുക്കുന്ന, അത് ശുദ്ധ ഭക്തന് നമ്മൾ കൊടുക്കുന്ന സേവനമാണ് അല്ലെ. ഇനി ആദി പുരാണത്തിൽ എന്താണ് പറയുന്നതെന്ന് വായിക്കാമോ? നേരത്തെ വേറൊരു മാതാജി പറയാനിരുന്നല്ലോ ഒരു ഹരേ കൃഷ്ണ മാതാജി. ഇത് ഹരേ മാതാജി. വായിച്ചോളൂ മാതാജി. ആദി പുരാണം. പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവർ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിനെ സേവിക്കുകയാണ്. ഭക്തിരസാമൃത സിന്ധുവിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഉദ്ധരണികളും ആചാര്യന്മാരും മഹാഭക്തന്മാരും അംഗീകരിച്ചിട്ടുള്ളതാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി ഉറപ്പിച്ചു പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് 57-ാമത്തത്, അവന്റെ നിലയ്ക്ക് ഒത്ത് ഭഗവാന് സേവ ചെയ്യുക. അതായത് ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഭഗവാനെ സേവിക്കുക. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും നമ്മൾ അത് പങ്കെടുക്കണം. അപ്പൊ അതെങ്ങനെയാണ് നമ്മളത് ആ ചടങ്ങുകളൊക്കെ നിർവഹിക്കുക? അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായി ചെയ്തിരിക്കണം. ഇതാണ് പത്മപുരാണം പറയുന്നത്. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. അപ്പൊ അതാണ് ഇതിൽ പ്രധാനം. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യുക? നമുക്ക് ക്ഷേത്രങ്ങളിൽ കാണും അല്ലെ, അതല്ലേ എല്ലാ ചടങ്ങുകളും എല്ലാ ഫെസ്റ്റിവൽസിലും നമ്മൾ പങ്കെടുക്കുക, അവിടെ നമ്മൾ സേവനം ചെയ്യുക, നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മൾ അതിന് ഡൊണേഷൻ കൊടുക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ഇനി 58-ാമത്തത് കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. അപ്പൊ കാർത്തിക മാസം നമ്മൾ പാലിക്കണം. തീർച്ചയായിട്ടും കാർത്തിക മാസത്തിൽ നമ്മൾ
ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭക്തി സേവനമാണ് അല്ലെ? കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. അപ്പൊ കാർത്തിക മാസത്തിൽ നമ്മൾ എന്തൊക്കെയാ ചെയ്യാറുള്ളത്? ദാമോദരാരതി ചെയ്യുന്നു. എന്താ മാതാജി? ദാമോദര ആരതി ചെയ്യും. അതെ അതെ, ദാമോദര രൂപത്തില് ദാമോദരനെയാണ് നമ്മൾ നെയ്വിളക്കില് ആരതി ചെയ്യുന്നു. പിന്നെ ദാമോദര നെയ്വിളക്ക് ചൊല്ലുന്നു. നെയ്വിളക്ക് കാണിക്കുക ഭഗവാന്. ഉം തുളസിയില് പഞ്ഞിയാക്കിയിട്ട് ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഓരോ വീടുകളിലും പോയിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ. പിന്നെ നമ്മുടെ നാമ 16 റൗണ്ടുള്ളവരെ കൂടുതൽ ജപിക്കുന്നത് നല്ലതാണ്. കൂടുതൽ നമ്മള് ഭക്തിയില് എന്ത് ചെയ്യുന്നു? എക്സ്ട്രാ റൗണ്ട്സ് ചെയ്യുക അല്ലേ? പിന്നെ ഗോവർദ്ധന പൂജ, തുളസി പൂജ, തുളസി വിവാഹത്തിൽ പങ്കെടുക്കുക. അതെ അതെ. അപ്പൊ നമ്മള് എന്ത് ചെയ്യുമ്പോഴും അത് കൂടുതൽ കൂടുതൽ, കാരണം കാർത്തിക മാസത്തില് നമ്മള് ഒന്ന് ചെയ്താൽ തന്നെ അതിന് 100 ഇരട്ടി അതിന്റെ ഫലം നമുക്ക് ലഭിക്കുകയാണ് അല്ലെ? അപ്പോ നമ്മള് ചെയ്യുന്ന ഇപ്പം 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക എന്ന് പറയുന്നത് തന്നെ അത് ആ 16 മാലയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മാല ജപിക്കാൻ ശ്രമിക്കുക. നമ്മൾ കൂടുതൽ നമ്പർ ഓഫ് റൗണ്ട്സ് കൂട്ടുന്നതിനേക്കാളും പ്രധാനമാണ് നമ്മൾ ഈ ജപിക്കുന്ന 16 മാല ശ്രദ്ധയോടെ എല്ലാ നാമവും നമ്മൾ വ്യക്തമായിട്ട് ചൊല്ലി അത് കേട്ട് ജപിക്കുന്ന അതിന് പ്രാധാന്യം കൂടുതൽ. പിന്നെ ഈ 4 യമനിയമങ്ങളെല്ലാം കൃത്യമായിട്ട് തെറ്റാതെ ഒരു ദിവസം പോലും മുടങ്ങാതെ അതെല്ലാം കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. അത് നമ്മൾ ബേസിക് കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ എക്സ്ട്രയും കൂടെ ചെയ്യുക. അപ്പൊ ആ മാസം നമ്മൾ ഒരുപാട് സേവനം ചെയ്യണം. അപ്പൊ എല്ലാ ഉത്സവങ്ങളിലും ഏറ്റവും പ്രത്യേകതയുള്ളതാണ് അല്ലേ ദാമോദര മാസം. പിന്നെന്താണ്, നമ്മൾ നാമം കൂടുതൽ ജപിക്കുന്നു, കൂടുതൽ കേൾക്കുന്നു, കീർത്തനം ചെയ്യുന്നു. പിന്നെ ദാമോദരനെയാണ് നമ്മൾ ആരതി ചെയ്യുന്നത്. കണ്ടോ? ഒരുപാട് ഇരട്ടി ഫലങ്ങളാണ് ഈ മാസത്തില് നമ്മൾ ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ കിട്ടുക. പിന്നെ ഈ ദാമോദര മാസത്തില് മധുര വൃന്ദാവനത്തിൽ പോയി ആഘോഷിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ അതിന്റെ ഫലം ലഭിക്കുകയാണ്. അപ്പൊ അതിവിടെ പറയുന്നുണ്ട്, ഊർജവ്രതം മധുരയിൽ വെച്ച് അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അനേകം ഭക്തന്മാർ ഈ സമ്പ്രദായം ഇന്നും തുടങ്ങുന്നു അല്ലെ? അതുകൊണ്ടാണ് കാർത്തിക മാസം ആകുമ്പോൾ എല്ലാവരും വൃന്ദാവനത്തിലും മറ്റു ധാമിലും ഒക്കെ പോയി അവിടെ ചെയ്യുമ്പോൾ കാർത്തിക മാസത്തിൽ അവർ മധുരയിലോ വൃന്ദാവനത്തിലോ പോയി ഭക്തി സേവനം നടത്തുന്നു. ഇനി പത്മപുരാണത്തിൽ എന്താണ് പറയുന്നത്? അത് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. പത്മപുരാണം പറയുന്നു, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലെയുള്ള പുണ്യഭൂമികളിൽ വെച്ച് കാർത്തിക മാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുത സേവനങ്ങളും നടത്തിക്കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നീട് ഭക്തിയുത സേവനം മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകുകയില്ലെന്ന് സാരം. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മധുരാ മണ്ഡലത്തിൽ വെച്ച് ഏമക തത്വങ്ങളനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്ന് തീർച്ചയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കാർത്തിക മാസത്തിൽ മധുരയിൽ പോയിട്ട് നമ്മൾ ഭക്തി സേവനം ചെയ്താൽ ഭഗവാന് നേരിട്ട് സേവനം ചെയ്യാനുള്ള അനുഗ്രഹം ഭഗവാൻ തരികയാണ്. അപ്പൊ അത്രയും പ്രധാനമാണല്ലേ? കാർത്തിക മാസം പ്രധാനമാണ്. കൂടാതെ അത് ധാമിൽ പോയി ചെയ്യുമ്പോൾ അതിന്റെ ഫലം കൂടുതൽ കൂടുതൽ ഇരട്ടിക്കാണ്. അടുത്തത് നമ്മൾ 59ാമത്തെ ഇനം, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങൾ. അതായത് ജന്മാഷ്ടമി അല്ലേ? പിന്നെ അങ്ങനെ പല ജന്മദിനാഘോഷം ഭവിഷ്യപുരാണത്തിൽ പറയുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം ആഘോഷങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ഉത്സവങ്ങളെല്ലാം കൊണ്ടാടണം. ഇവിടെ ഇതൊന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? മാതാജി വായിച്ചോളൂ മാതാജി. ഭഗവാന്റെ തിരുവവതാരത്തെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഭവിഷ്യപുരാണം പറയുന്നുണ്ട്. ഭഗവാൻ ജനാർദ്ദന, അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മദന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ ഈ പ്രസ്താവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ചടങ്ങുകള് ഇതുപോലെ ഉത്സവം അനുഷ്ഠാനം ഒക്കെ നമ്മൾ ചെയ്യുന്നത് ഭഗവാനെ പ്രീതിപ്പെടുത്തും. ഭഗവാൻ അത് ഇഷ്ടമാണ് അല്ലെ? അതാണ് ഈ ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്, ഭഗവാന് പ്രിയങ്കരമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചടങ്ങുകളെല്ലാം ചെയ്യണം. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കും. കൂടാതെ നമ്മുടെ ഭക്തിയിലും പുരോഗതി ലഭിക്കും. അതുകൊണ്ട് അത് ഏത് ആഘോഷം ഉണ്ടെങ്കിലും അത് കൊണ്ടാടണം എന്ന് പറയുന്നു. ഇനി 60-ാമത്തത് എന്താണ്? ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന. അപ്പൊ 60 തൊട്ട് 64 വരെയാണ് പഞ്ചാംഗ ഭക്തി. നമ്മുടെ പ്രധാനപ്പെട്ട അല്ലെ ഏറ്റവും ശക്തമായ ഈ 64 ഇനങ്ങളിൽ ശക്തമായ 5 ഇനങ്ങളാണ് ഇനി പറയുന്നത്. 60, 61, 62, 63, 64. അതാണ് 5 എണ്ണം. അതിൽ 60 എന്ന് പറയുന്നത് ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന. അപ്പൊ ഇതിന് നമുക്ക് ചൈതന്യ ചരിതാമൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്. സാധുസംഗ നാമകീർത്തൻ ഭാഗവത ശ്രവണ മധുരവ ശ്രീമൂർത്തിര ശ്രദ്ധയ സേവന. ശ്ലോകം എവിടെ പോയി? സാധുസംഗ ഹരേ കൃഷ്ണ. കാണുന്നില്ല മോനെ. ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മാതാജി നോക്കട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, കിട്ടി. അപ്പൊ ഈ 5 എണ്ണമാണ് നമ്മുടെ പഞ്ചാംഗ ഭക്തിയില് വരുന്നത്. സാധുസംഗ നാമകീർത്തൻ ഭാഗവത ശ്രവണ മധുരവ ശ്രീമൂർത്തിര ശ്രദ്ധയ സേവായ. അപ്പൊ ഇവിടെ പറയുന്ന 5 എണ്ണം ഭക്തരുമായി, സാധുസംഗ ഭക്തരുമായിട്ടുള്ള സംഘം സഹവസിക്കണം. നാമകീർത്തൻ ഭഗവാന്റെ നാമം ജപിക്കണം. ഭാഗവത ശ്രവണ ശ്രീമദ് ഭാഗവതം കേൾക്കണം. മധുരവാസ് മധുരയിൽ വസിക്കണം. ശ്രീമൂർത്തിയുടെ ശ്രദ്ധയ സേവ, അതായത് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശ്രീമൂർത്തി അതായത് ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുക. ഇതാണ് 5 കാര്യങ്ങൾ: സാധുസംഗം, നാമകീർത്തനം, ഭാഗവത ശ്രവണം, മധുരാവാസം, ശ്രീമൂർത്തിയുടെ ശ്രദ്ധാസേവ. ഇത് പഞ്ചാംഗ ഭക്തിയിൽ വരുന്ന 5 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതില് 60-ാമത്തത് പറയുന്നത് എന്താണ്? ശ്രീമൂർത്തി ശ്രദ്ധയാ സേവ, അതായത് ഭക്തിപൂർവമായിട്ടുള്ള മൂർത്തി ആരാധനയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് വായിക്കാമോ? ആദിപുരാണം ഇങ്ങനെ പറയുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. 2 ഡിവൈസ് ഉണ്ടെന്ന് തോന്നുന്നു, ഒരെണ്ണം ഒന്ന് ഓഫ് ചെയ്തോളൂ, ഇത് എക്കോ അടിക്കുന്നു. ഹരേ കൃഷ്ണ. ആദിപുരാണം ഇങ്ങനെ പറയുന്നു: സദാ തിരുനാമം ജപിക്കുകയും ഭക്തിയുത സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിയുത സേവനത്തിനുള്ള സൗകര്യങ്ങൾ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. മുക്തി ലഭിച്ചവന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയാസ്തിത്വത്തിൽ നിന്ന് വിലയം പ്രാപിക്കാനാണ്, അതായത് വ്യക്തിഗതാസ്തിത്വം അവസാനിപ്പിക്കാൻ. എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്ന് പറയുന്നത് ഭക്തിയുത സേവനത്തിൽ മുഴുകലാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദിപുരാണം പറയുന്നു. ഭൗതികമായ ബദ്ധജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തിവാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതികാവസ്ഥയിലല്ല. അങ്ങനെയാണെന്ന് തോന്നുമെങ്കിലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മുക്തി എന്ന് പറയുമ്പോ എന്താണ്? ബ്രഹ്മജ്യോതിയിലേക്കാണ് അല്ലെ? ഇപ്പൊ ഭഗവാന്റെ ശത്രുക്കളായിട്ടുള്ള ഇപ്പൊ ശിശുപാലൻ, കംസൻ, ദണ്ഡവക്രൻ, അങ്ങനെയുള്ള ഭഗവാനോട് ശത്രുത കാണിച്ച മറ്റ് കുറെ അസുരന്മാര് ഭഗവാനെ കൊല്ലാൻ വന്നിട്ടുള്ളവര്, അവർക്കൊക്കെ എന്താണ്? മുക്തി ലഭിച്ചു. പക്ഷെ ആ മുക്തി എന്ന് പറയുമ്പോൾ അവർക്ക് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും ഉണ്ടാകില്ല. അവർക്ക് സായുജ്യ മുക്തിയിലേക്കായിരിക്കും പോവുക. പക്ഷെ സായുജ്യ മുക്തിക്ക് എന്താണ് കുഴപ്പം? എന്താ? അവിടെ ആത്മാവിന് സേവനമില്ലാത്തത് കൊണ്ട് അധിക നാള് അവിടെ നിൽക്കാൻ ആത്മാവിന് തോന്നില്ല. അത് വീണ്ടും തിരിച്ചു വരേണ്ടി വരും.
എന്നാൽ ഭക്തി എന്ന് പറയുന്നത് അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല. ഭക്തി എന്ന് പറയുന്നത് ഭഗവാൻ കൊടുക്കുന്ന, ആ ഭക്തന് കൊടുക്കുന്ന അനുഗ്രഹം, അത് ഭക്തന് മാത്രം കൊടുക്കുന്ന, ഭക്തന്റെ ആ മനോഭാവം എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ള മനോഭാവമാണ്. അപ്പൊ ആ ഭക്തൻ ഭഗവാന് കൊടുക്കുന്ന അനുഗ്രഹമാണ് ഭക്തി. അപ്പൊ ആ ഭക്തി കൊടുക്കുമ്പോൾ ഭഗവാനെ സേവിക്കാം. അത് ഇവിടെ പറയുന്നുണ്ട്. ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല. അപ്പൊ അവര് മുക്ത ജീവാത്മാവാണ്. ഭക്തിയുത സേവനം ചെയ്യുന്ന ആ ശുദ്ധ ഭക്തനെന്ന് പറഞ്ഞാൽ ഈ കാണുമ്പോൾ ഭൗതിക ലോകത്താണെങ്കിലും അവര് മുക്തരാണ്, അവര് ഭൗതിക അവസ്ഥയിലുള്ളവരല്ല. അപ്പൊ ഭഗവാനെ ഈ വിഗ്രഹ സേവ ചെയ്യാന്ന് പറഞ്ഞാൽ ഭഗവാനെ നേരിട്ട് സേവ ചെയ്യുന്നതിന് തുല്യം. അതായത് ഭഗവാന്റെ രൂപത്തെ സേവിക്കാണ്. അപ്പൊ രൂപത്തെ സേവിക്കുന്നവര് ഭക്തരാണ്, അവര് മുക്താത്മാക്കളാണ്. ആ മുക്താത്മാക്കൾ എന്ന് പറഞ്ഞാൽ സായുജ്യമുക്തിയല്ല, അതിനും ഉപരിയായിട്ടുള്ള ആ സേവാനന്ദം ലഭിക്കുന്ന ഭക്തരാണ് ഭഗവതിനെ സേവിക്കുന്നവർ. അപ്പൊ അവർക്ക് കിട്ടുന്നത് വെറും വിമോചനമല്ല. വെറും വിമോചനം എന്ന് പറഞ്ഞാൽ ഈ സായുജ്യമുക്തി, അത് വെറും വിമോചനമാണ്. എന്ന് പറഞ്ഞാൽ അവിടെ പീസ്ഫുൾ ആയിട്ട് അവിടെ ഇരിക്കാം, ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക ക്ലേശങ്ങളില്ല, ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല. അപ്പം ഭൗതിക അസ്വാസ്ഥ്യങ്ങളൊന്നും ഇല്ലാതെ ബ്രഹ്മജ്യോതിയിൽ ഇരിക്കാം. പക്ഷെ ഭക്തന് കിട്ടുന്നത് അതിനും ഉപരിയാണ്, അല്ലേ? ഉയർന്ന ആനുകൂല്യമാണ് ഭക്തന് ഭഗവാനെ സേവിക്കുന്നത് കാരണം ലഭിക്കുന്നത്. അവർക്ക് ഭഗവാനെ നേരിട്ട് സേവ ചെയ്യാനായിട്ട് സാധിക്കുന്നു. 61ാമത്തത് ഭാഗവത പാരായണം. അപ്പൊ ഭാഗവത പാരായണം ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. അപ്പം എന്തുകൊണ്ട് ശ്രീമദ് ഭാഗവതം, അല്ലെ? നമ്മൾ ആദ്യത്തെ ഈ അധ്യായത്തിൽ ആദ്യത്തെ ഇതിൽ തന്നെ പറഞ്ഞു, ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വേദം എന്ന വൃക്ഷത്തിലെ പരിപക്വമായിട്ടുള്ള പഴുത്ത പഴമാണ് ഭാഗവതം എന്ന് പറയുന്നത്. കൂടാതെ ഈ ഭാഗവതം നമ്മൾ ആരിൽ നിന്ന് കേൾക്കണം? ആ പരമ്പരയിലൂടെ തന്നെ കേൾക്കണം, അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ആരിൽ നിന്നൊക്കെ നമ്മൾ ഭാഗവതം കേൾക്കാൻ പാടില്ല. നമ്മൾ കുറച്ച് പോയിന്റ്സ് പറഞ്ഞ ഓർക്കുന്നുണ്ടോ? ചില ആൾക്കാരിൽ നിന്ന് നമ്മൾ ഭാഗവതം കേൾക്കരുതെന്ന് പറഞ്ഞു. ഭാഗവതം കച്ചവടമാണ്. കച്ചവടമാക്കിയിട്ടുള്ളവരല്ലേ? പൈസയ്ക്ക് വേണ്ടി പാരായണം ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ കേൾക്കാൻ പാടില്ല. 4 യമനിയമങ്ങൾ പാലിക്കാത്തവരിൽ നിന്ന് ഭാഗവതം കേൾക്കരുത്. പിന്നെ സ്വന്തമായിട്ട് മാനസിക ഊഹാപോഹത്തിൽ വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നവരിൽ നിന്ന് കേൾക്കരുത്. നമ്മൾ ആരിൽ നിന്ന് കേൾക്കണം? ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേണം നമ്മൾ ഭാഗവതം കേൾക്കാൻ. പിന്നെ കേൾക്കുന്ന വ്യക്തി എങ്ങനെ ആയിരിക്കണം? ശ്രവിക്കുന്നവർ ഏത് മനോഭാവത്തിലൂടെ ആയിരിക്കണം ശ്രവിക്കേണ്ടത്? വിശ്വാസത്തോടെ, ആത്മാർത്ഥതയോടെ, ശ്രദ്ധയോടെ കേൾക്കുക. അപ്പൊ അതിനൊരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അതായത് ഒരു അത് എവിടെയായിരുന്നു പറഞ്ഞു? അല്ല, അത് ഇവിടെയല്ല, അപ്പുറത്താണ് ഉദാഹരണം പറയുന്നത്. അപ്പം അങ്ങനെ വിശ്വാസത്തോടെ നമ്മൾ ഭാഗവതം കേൾക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ പരിവർത്തനം നമ്മൾക്ക് ഉണ്ടാകും. അപ്പൊ ആ ഭക്തരിൽ നിന്ന് നമ്മൾ ഭാഗവതം കേൾക്കണം. പിന്നെ ഭാഗവതത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? നിഗമ കൽപ്പതരൂർഗളിതം ഫലം ശുഖമുഖാദമദ്രവ സഭ്യത. വേദജ്ഞാനത്തിന്റെ വൃക്ഷത്തിലെ ഏറ്റവും പഴുത്ത ഫലമാണ്. തത്ത കൊക്കിൽ തൊടുമ്പോൾ കൂടുതൽ മധുരം. അപ്പൊ തത്ത എന്ന് പറയുന്നത് നമ്മുടെ ശുകദേവന്റെ വായിൽ നിന്ന് വരുന്നു, അല്ലെ? അപ്പൊ തത്ത അത് കട്ട് ചെയ്യുമ്പോൾ അതിന്റെ മധുരം കൂടുമെന്നാണ് പറയുന്നത്. അതിന്റെ ഒരു ലെയർ കട്ടാവും. അത് തത്തയുടെ ചുണ്ട് വെച്ച് ഇങ്ങനെ കൊത്തുമ്പോഴാണ് അതിന്റെ ലെയർ, ഇത് സയന്റിഫിക് ആയിട്ട് പറയുന്നതാണ്. അപ്പൊ ആ ലെയർ കട്ടാകുമ്പോൾ അതിന്റെ മധുരത്തിന് കുറച്ചുകൂടെ കൂടുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ ഇപ്പൊ ശുകദേവ ഗോസ്വാമിയുടെ വായിൽ നിന്ന് ശ്രീമദ് ഭാഗവതം നിർഗളിക്കുമ്പോൾ അതിന് കൂടുതൽ മധുരമാണ്, അല്ലെ? അപ്പം വേദജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. കൂടാതെ ഇവിടെ പറയുന്നുണ്ട്, വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. അപ്പൊ വേദവൃക്ഷത്തിന്റെ പക്വമായ ഫലം ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കൾ ആദ്യം തത്തയുടെ
ചുണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശുകദേവ ഗോസ്വാമിയുടെ സർവാതിശായിയായ മുഖത്ത് നിന്ന് നിർഗളിക്കിയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. ഇനി ആ ഭാഗവതം എങ്ങനെ കേൾക്കണം? ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെ വേണം നമ്മൾ ഭാഗവതം ശ്രവിക്കാൻ. ശ്രദ്ധാപൂർവം നമ്മൾ അത് ശ്രവിക്കുമ്പോഴാണ് നമുക്ക് ആ പരിവർത്തനം ഉണ്ടാകുന്നത്. അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെ ആവണം എന്ന് ഭഗവത്ഗീത പറയുന്നു. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരയ്ക്ക് ക്രമത്തിൽ നിന്ന് നേടിയാലേ നേരെയാകും. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം ഭാഗവതം പഠിക്കാനെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാനെ ചിലപ്പോൾ ഭാഗവതം എന്നും പറയാറുണ്ട്. ഭഗവാനിൽ ഭക്തിയുത സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്ന് പറയും. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവം എന്ന ആളിൽ നിന്ന് പഠിക്കണം, അല്ലെ? ഭാഗവതം എന്ന് പറയുന്ന ബുക്ക് ഭാഗവതം ഉണ്ട്, പേഴ്സൺ ഭാഗവതം ഉണ്ട്. ബുക്കിനെ നമ്മൾ പുസ്തകത്തെ ഭാഗവതം എന്ന് പറയും. പിന്നെ ഒരു വ്യക്തിയെ ഭാഗവതം എന്ന് പറയും. വ്യക്തി എന്ന് പറയുന്ന ആരാണ്? ഈ ഭാഗവതത്തിൽ എന്തു പറയുന്നോ അത് അതുപോലെ ജീവിക്കുന്ന, അല്ലെ, അത് പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഭക്തന്മാരെയും ഭാഗവതം എന്ന് പറയും. ആ യഥാർത്ഥ രുചി ആസ്വദിക്കണമെങ്കിൽ വ്യക്തി ഭാഗവതനിൽ നിന്ന് വേണം നമ്മൾ ഈ ഭാഗവതം കേൾക്കാൻ. മുക്തന്മാർക്കും രുചിക്കുന്നത് ശ്രീമദ് ഭാഗവതം. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെന്ന് ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമാണ് താൻ വലിയ ഭക്തനായുള്ളൂ എന്ന് ശുകദേവ ഗോസ്വാമി പറയുന്നു, അല്ലെ? അപ്പൊ ശുകദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തില് എത്ര നാള് കടന്നു? ശുകദേവ ഗോസ്വാമി 14 വർഷം 16 വർഷം 16 വർഷം അമ്മയുടെ ഗർഭത്തിലായിരുന്നു, അല്ലെ? അപ്പൊ അമ്മയുടെ ഗർഭത്തിലിരുന്ന് തിരിച്ചു വരുന്നില്ല, കുട്ടി വരുന്നില്ല. അവസാനം ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് പറയും, നിന്നെ മായയുടെ പിടിയിൽ പെടില്ല, നീ പുറത്തു വരൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം മുക്താത്മാവാണ്, ജനിച്ചപ്പോഴേ മുക്തനാണ്. പക്ഷെ മുക്തനാണെങ്കിലും ശുകദേവ ഗോസ്വാമി ഭക്തിയിൽ വന്നില്ല. എന്തായിരുന്നു? ബ്രഹ്മവാദിയായിരുന്നു, അല്ലെ? പിന്നീട് തൻ്റെ പിതാവ് എന്താണ്, ജനിച്ച ഉടനെ ശുകദേവ ഗോസ്വാമി ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പിന്നീട് വ്യാസദേവൻ പുറകെ ഓടുന്നു. വ്യാസദേവൻ വിളിച്ചിട്ട് കേൾക്കണില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ വിടും. ശിഷ്യന്മാരെ വിട്ട് 2 ശ്ലോകം ചൊല്ലും. ഏതൊക്കെയാണ് 2 ശ്ലോകം? ഒന്ന് ഭഗവാന്റെ ഗുണത്തെക്കുറിച്ചും പിന്നെ ഒന്ന് ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും പറയുന്ന ശ്ലോകമാണ്. അഹോ ബക്കീയം സ്തനകാലകൂടം, അതായത് എന്താ ബക്കി എന്ന് പറയുന്നത്? പൂതനെ വിഷം വെച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും ഭഗവാൻ ആ സ്ത്രീയെ അമ്മയായിട്ട് സ്വീകരിച്ചു. അപ്പൊ എത്ര കാരുണ്യവാനാണ് ഭഗവാൻ. പിന്നെ ബർഹാപീഠം നരവട്ട കർണികോ കർണികാരം, ആ ശ്ലോകം, അതായത് ഭഗവാന്റെ രൂപം, തലയിൽ മയിൽപ്പീലി വെച്ച് ഓടക്കുഴലേന്തി ആ സുന്ദരമായ രൂപം. ഇത് കേട്ടപ്പോഴാണ് ശുകദേവ ഗോസ്വാമി തിരിച്ചു വന്നിട്ട് തന്റെ പിതാവിൽ നിന്ന് ഭാഗവതം പഠിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവതം എന്താണ്, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്ന് ശുകദേവ ഗോസ്വാമി തുറന്നു സമ്മതിക്കുന്നു. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവർ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. അതാണ് ഭാഗവതം വെറുതെ ആരെങ്കിലും പറയുന്ന കേൾക്കരുത്. ആ പരമ്പരയിലൂടെ വരുന്ന ഭക്തരിൽ കൂടെ വേണം, ആധികാരിക സ്രോതസ്സിലൂടെ വേണം നമ്മൾ ഭാഗവതം ശ്രവിക്കാൻ. നിർവ്യക്തിക ബ്രഹ്മത്തിലേക്ക് ഏറെ ആകൃഷ്ടനെങ്കിലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളെ കുറിച്ച് പിതാവായ വ്യാസദേവന്റെ മുഖത്ത് നിന്ന് കേട്ടപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്ന് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിക്കുന്നു. വ്യാസദേവൻ ആത്മസാക്ഷാത്കാരം നേടിയ ആളായിരുന്നു. അതീന്ദ്രിയ ജ്ഞാനത്തിന് അദ്ദേഹത്തിന്റെ പരിപക്വമായ സംഭാവന മുകളിൽ പറഞ്ഞ രീതിയിൽ ശുകദേവ ഗോസ്വാമി നേരിട്ട് പറഞ്ഞു കൊടുത്തു എന്ന് സാരം. അപ്പോൾ ഒന്ന്, ഈ എല്ലാ ശാസ്ത്രങ്ങളിലെയും പഴുത്ത ഫലമാണല്ലേ, പരിപക്വമായിട്ടുള്ള. പിന്നെ വ്യാസദേവൻ തന്റെ പക്വ അവസ്ഥയിൽ രചിച്ചതാണ്. കൂടാതെ ഇത് ശുകദേവ ഗോസ്വാമിയിൽ നിന്നാണ് ഇത് കേൾക്കുന്നത്. അപ്പൊ എല്ലാം കൂടെ വരുമ്പോൾ ശ്രീമദ് ഭാഗവതം അത്രയും ഉന്നതിയിൽ നിൽക്കുന്ന ഏറ്റവും
പരമോന്നതമായ ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ അതുകൊണ്ട് നിത്യം ഭാഗവത സേവയാ. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഭാഗവതം വായിക്കണം. അടുത്തത് 62. ഭക്തരുമായി സഹവസിക്കുക. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തരുമായിട്ടുള്ള സമ്പർക്കം. ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് ഇതുവരെ ഹരേ രചിത കൃഷ്ണ. വായിച്ചോളൂ. മാതാജി. വായിച്ചു. സുത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനകമുനി വിശദീകരിച്ചു. ഭക്തന്മാരുമായി ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. സ്വർലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിനു സമാനമല്ല. എന്നുവെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കില്ല. അപ്പോൾ ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വതരത്തിലുമുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായ മൂല്യവത്താണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതാണ് ഒരു ശുദ്ധ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം. സാധുസംഗ സാധുസംഗ സർവശാസ്ത്രകായ ലവ മാത്ര സാധുസംഗ സർവസിദ്ധിഹായ. ഈ ശ്ലോകത്തിലല്ലേ ലവ മാത്ര സാധുസംഗ. ലവ മാത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അല്പം നിമിഷം. മാത്രം. അല്പം. ലവ എന്ന് പറയുന്ന കണക്ക് എത്രയാണെന്നറിയോ? ലവ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ വിവർത്തനം കണ്ടോ? അപ്പൊ ഇവിടെ പറയുന്നത് എന്താ? സാധുസംഗ സാധുസംഗ സർവശാസ്ത്രകായ ലവ മാത്ര സാധുസംഗ സർവസിദ്ധിഹായ. എല്ലാ വെളിപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളുടെയും വിധി ഒരു ശുദ്ധ ഭക്തനുമായി ഒരു നിമിഷം സഹവസിച്ചാൽ പോലും ഒരാൾക്ക് എല്ലാ വിജയവും നേടാനാകും. ജ്യോതിശാസ്ത്ര കണക്കുകൾ പ്രകാരം ലവ എന്നത് ഒരു സെക്കൻഡിൽ 11 1/11 സെക്കൻഡ്. ഈ ലവ 11 എന്ന് ഓർത്താൽ മതി, അപ്പൊ നമ്മൾ മറക്കത്തില്ല. ലവ എന്ന് പറയുമ്പോൾ 11, അപ്പം 11 സെക്കൻഡാണ് ലവ മാത്രം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ചെറിയ സമയത്ത് പോലും ഒരു ഭക്തന്റെ ആയിട്ട് സഹവാസം ഉണ്ടായാൽ എല്ലാ വിജയങ്ങളും നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പ്രധാനമാണ് ഭക്തരുമായിട്ടുള്ള സംസർഗം, അല്ലെ? ആ ശുദ്ധ ഭക്തരുമായിട്ടുള്ള സംസർഗം. അപ്പൊ ശുദ്ധ ഭക്തന്മാരുള്ള സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായ മൂല്യവത്താണ്. അടുത്ത പാരഗ്രാഫ് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഞാൻ വായിക്കാം. വായിച്ചു. പ്രഹ്ലാദനും ഹിരണ്യകശിപുവും തമ്മിലുള്ള ഒരു സംവാദം ഹരിഭക്തി സൂതോദയത്തിൽ കാണുന്നുണ്ട്. ഹിരണ്യകശിപു പറയുന്നു, മകനെ, സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണ് അത്. അതുപോലെ ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം സ്ഫടിക നിർമ്മലമാണെങ്കിൽ ഇപ്പറഞ്ഞതുപോലെയുള്ള പ്രവർത്തനമാണ് ഉണ്ടാകുന്നത്. പുരുഷൻ ഉൽപാദനക്ഷമതയുള്ളവനും സ്ത്രീ അരോഗ്യയുമാണെങ്കിൽ അവർ തമ്മിലുള്ള സംയോഗഫലമായി ഗർഭധാരണം നടക്കും. അതുപോലെ ആത്മജ്ഞാനം നൽകുന്നവൻ യഥാർത്ഥത്തിൽ കഴിവുള്ളവനും സ്വീകരിക്കുന്നവൻ നേടണമെന്ന് ആത്മാർത്ഥമായി ആണെങ്കിലും ഫലവും നന്നായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ആ ഉദാഹരണം പറയുന്നത്. അതായത് പുരുഷന് പ്രത്യുത്പാദന ശേഷിയുണ്ട്, സ്ത്രീക്ക് നല്ല ആരോഗ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സ്ത്രീക്ക് ഗർഭം ധരിക്കാൻ സാധിക്കും. അതേപോലെ എങ്ങനെയാണ് ഈ ശ്രീമദ് ഭാഗവതം പറയുന്ന വ്യക്തി അത്രയും ആത്മജ്ഞാനം നേടിയ വ്യക്തിയിൽ നിന്ന് ഭാഗവതം പറയുന്നു. സ്വീകരിക്കുന്ന ആൾ എങ്ങനെ ആയിരിക്കണം? സ്വീകരിക്കുന്നവർ ആത്മാർത്ഥമായിട്ട് അത് ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ അത് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കേൾക്കുന്നതിന്റെ ഫലം ലഭിക്കും. അപ്പൊ ആ ശുദ്ധ ഭക്തനിൽ നിന്ന് നമ്മൾ ഭാഗവതം കേൾക്കുമ്പോഴും നമ്മൾ സ്വീകരിക്കുന്നവരുടെ മൂഡ് രണ്ടും ഉണ്ട്. കേൾക്കുന്നവര് ശ്രദ്ധിക്കാതെ വേറെന്തേലും ചെയ്തോണ്ടിരുന്ന് കേൾക്കണമല്ലോ എന്നും പറഞ്ഞ് കേട്ടാൽ ആ എഫക്റ്റ് വരില്ലല്ലേ? അപ്പൊ നമ്മൾ അത്രയും സിൻസിയർ ആയിട്ട് ആത്മാർത്ഥമായിട്ട് കേൾക്കണം.
അതാണ് നിത്യം നമ്മൾ ഭാഗവതം ശ്രവിക്കുമല്ലോ, എല്ലാ ദിവസവും ഭാഗവതം കേൾക്കും. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധയോടെ അത് കേട്ട് നമ്മൾ കേൾക്കുക, മനനം ചെയ്യുക, പിന്നെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിയാക്കുക. അപ്പൊ എല്ലാ ദിവസവും ഭാഗവതം കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു പോയിന്റ് കാണും. ആ പോയിന്റിനെ കുറിച്ച് അന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ആ പോയിന്റ് ഞാൻ എങ്ങനെ അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തിയാക്കാം, അപ്പോഴാണ് അത് എഫക്റ്റീവ് ആവുന്നത്. അപ്പൊ അത് കൊടുക്കുന്ന ആൾ യോഗ്യനായിരിക്കണം, സ്വീകരിക്കുന്ന ആളും യോഗ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എഫക്റ്റീവ് ആവുന്നതാണ്. അപ്പൊ അതാണ് ഭക്തസംഘത്തെ കുറിച്ച് പറയുന്നത്. ഇനി നമുക്ക് 63. 63 ഭഗവാന്റെ തിരുനാമം അല്ലെ. അപ്പൊ പഞ്ചാംഗ ഭക്തി. ഹരേ കൃഷ്ണ മാതാജി. ആ പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ആരാണ് വിളിച്ചത്? ഓക്കെ. അപ്പം പഞ്ചാംഗ ഭക്തിയില് ഇപ്പൊ പഞ്ചാംഗ ഭക്തി തന്നെ ചെയ്യാൻ പ്രയാസമാണ്. ഇപ്പൊ കലിയുഗത്തിലുള്ളവരുടെ അടുത്ത് ഈ 5 ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഏതാ? തിരുനാമം ജപിക്കുക. തിരുനാമ ജപം അല്ലെ. ആ നാമജപം, അതാണ് 63 പറയുന്ന ഭഗവാന്റെ തിരുനാമം ഉരുവിടുക എന്നുള്ളത്. ആരേലും വായിക്കാൻ വേണ്ടിയാണോ വിളിച്ചത്? അപ്പൊ അതൊന്ന് വായിച്ചോളൂ. ആദ്യത്തെ പാരഗ്രാഫ്, ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി ഭാഗവതത്തെ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി ഭാഗവതത്തിൽ 11:1-11 അല്ല, 2.1.11 2-ാം സ്കന്ധമാണ്. 2:1-11. ശിവദേവ ഭൂസ്വാമി പരീക്ഷത്തിനോട് ഇങ്ങനെ പറയുന്നു: രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നുവെന്നാണ്. ഫലാകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം കൊണ്ട് നേടാവുന്നതാണ്. നിർണീതം, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ശുകദേവൻ ഉപയോഗിക്കുന്ന പദം. ശുകദേവൻ മുക്താത്മാവാണ്. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ആളെ ഫലാകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗസാധനകളുടെയും പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ആദിപുരാണം വായിക്കണം മാതാജി. വേറെ ആരെങ്കിലും വായിക്കുന്നുണ്ടോ ആദിപുരാണത്തിലത്? ഇനി ഹരേ ആർക്കെങ്കിലും? കൃഷ്ണ. ആദിപുരാണത്തിൽ കൃഷ്ണനും ഇതേ കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം അർജുനനോട് പറയുന്നു: എന്റെ സർവാധിസായിയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാം. അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവന ഉണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവും ഇല്ല. അങ്ങനെയിരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരു വിധമായ ഭൗതിക മാലിന്യവും ഇല്ല എന്ന് പത്മപുരാണം തുടരും. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാവില്ല. എന്നാൽ ഈ ജപസമ്പ്രദായം സ്വീകരിക്കുന്നതിന് സ്വയം പവിത്രീകരിക്കാൻ അവസരം ലഭിക്കും. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനാവുകയും ചെയ്യും. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പം ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മില് വ്യത്യാസമില്ല അല്ലെ. അതാണ് നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസവിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വ നാമനാമിന. അഭിന്നത്വ നാമനാമിന. കൃഷ്ണന്റെ പവിത്ര നാമം അതീന്ദ്രിയമായ ആനന്ദദായകമാണ്.
എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളെയും നൽകുന്നു. കാരണം അത് കൃഷ്ണനാണ്. എല്ലാ ആനന്ദങ്ങളുടെയും സംഭരണിയാണ്. കൃഷ്ണനാമം പൂർണ്ണമാണ്. അതെല്ലാ അതീന്ദ്രിയ മൃദുലതകളുടെയും രൂപമാണ്. ഒരു സാഹചര്യത്തിലും ഇത് ഭൗതിക നാമമല്ല. അപ്പൊ ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് സാധാരണ പറയുന്ന ഏതെങ്കിലും ഒരു ഭൗതിക പേര് അല്ല. ഭഗവാന്റെ നാമം ആത്മീയ ലോകത്ത് നിന്ന് വന്നതാണ്. അത് കൃഷ്ണനേക്കാൾ കുറഞ്ഞതല്ല. കൃഷ്ണൻ എത്ര മഹത്വമാണോ അതുപോലെ മഹത്വമാണ് ഹരിയുടെ നാമം. കൃഷ്ണനാമം ഭൗതിക ഗുണങ്ങളാൽ മലിനമാകാത്തതിനാൽ അത് മായയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യമില്ല. കൃഷ്ണനാമം എല്ലായ്പ്പോഴും മുക്തവും ആത്മീയവുമാണ്. അതൊരിക്കലും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല. കാരണം കൃഷ്ണന്റെ നാമവും ഒരുപോലെയാണ്. അഭിന്നത്വം നാമനാമിനാം. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ നാമം എന്ന് പറയുന്ന ശുദ്ധമാണ്, നിത്യവും മുക്തമാണ്. അത് അത്രയും രുചികരമാണ്. ആനന്ദ സംഭരണിയാണ് ഭഗവാന്റെ ഈ നാമം എന്ന് പറയുന്നത്. അതായത് നാമചിന്താമണി കൃഷ്ണ, എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളുടെയും അതീന്ദ്രിയ ആനന്ദദാതാവ്, പവിത്ര നാമം. അപ്പൊ കൃഷ്ണന്റെ നാമം എന്ന് പറഞ്ഞാൽ അത്രയും അതീന്ദ്രിയമായ ആനന്ദദായകമാണ്. നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസ വിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വം നാമിന. അപ്പൊ അവിടെ ആദി പുരാണത്തിൽ പറഞ്ഞു, പിന്നെ പത്മപുരാണത്തിൽ പറഞ്ഞു. ഇനി അടുത്ത ലാസ്റ്റ് പാരഗ്രാഫില് ഹൃദയ മാലിന്യങ്ങളെ പറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ ഹൃദയ മാലിന്യം അകറ്റി ശുദ്ധീകരിക്കാൻ എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത്. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് നാമജപത്തിന്റെ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന് നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. അങ്ങനെ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ അനുശാസനയിൽ ശിഷ്യൻ ഭഗവത് സേവനത്തിന് പരിശീലിക്കപ്പെടും. ഒപ്പം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനും. സ്വാത്മചോദിതമായ സേവന മനോഭാവം വളരുന്നതോടെ വളരെ വേഗത്തിൽ മഹാമന്ത്രത്തിന്റെ തിരുനാമങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം ബോധ്യമാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ നാമം ജപിക്കുന്നത് എഫക്റ്റ് കൂടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, സേവന മനോഭാവം ഉണ്ടാകണം. ഗുരുവിൽ നിന്ന് വേണം നമ്മൾ, ആ ഗുരുവിൽ നിന്ന് നമുക്ക് നാമം ജപിക്കുമ്പോഴാണ് ആ നാമത്തിന്റെ ശക്തി കൂടുതൽ ശക്തി കിട്ടുക. ആ പരമ്പരയിലൂടെ ആയിട്ട് നമ്മൾ കണക്ട് ആകുന്ന, ഒഫീഷ്യലി കണക്ട് ആവുന്നത് നമ്മൾ ഗുരുവിനെ സ്വീകരിക്കുമ്പോഴാണ്. ഈ 64 അംഗങ്ങൾ പറഞ്ഞില്ല, ആദ്യത്തെ 3 അംഗങ്ങൾ ഓർമ്മയുണ്ടോ? ഫസ്റ്റ് തന്നെ പറഞ്ഞ എന്താണ്, തുടങ്ങുന്നത് തന്നെ എന്താണ്? ഗുരുവിനെ ആശ്രയിക്കുക, ഗുരുവിൽ നിന്ന് ദീക്ഷ എടുക്കുക, ഗുരുവിനെ സേവിക്കുക. ആ ഗുരുവിൽ ഉണ്ടെങ്കിലേ നമുക്ക് ഇതെല്ലാം, ഈ പറഞ്ഞ ഇതെല്ലാം നന്നായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ പ്രധാനമാണ്, നമ്മൾ ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളത്. അപ്പൊ ഗുരുവിൽ കൂടെ നമുക്ക് നാമം കിട്ടുമ്പോൾ ആ നാമം പിന്നീട് ശുദ്ധനാമമായി നമുക്ക് മാറ്റാൻ സാധിക്കും. അത് ആ നാമത്തിന്റെ മഹാമന്ത്രത്തിന്റെ ആ ഫലം ലഭിക്കുക, അതീന്ദ്രിയ ഫലം ലഭിക്കുക. അത് ആ അതീന്ദ്രിയമായിട്ട് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം നമുക്ക് സ്ഥാപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിൽ നിന്ന് നമുക്ക് നാമം ലഭിക്കണം. അപ്പൊ ഗുരുവിനെ സ്വീകരിച്ചിട്ടില്ലാത്തവർക്ക് നാമം ജപിച്ചില്ലേ? തീർച്ചയായിട്ടും ജപിക്കാം. കാരണം ശ്രീല പ്രഭുപാദാണ് ഇപ്പൊ ദീക്ഷ എടുക്കാത്തവരുടെ ഗുരു എന്ന് പറയുന്നത് നമ്മൾ പ്രഭുപാദരാണ് അല്ലെ, പ്രീ എമിനന്റ് ആചാര്യ. അദ്ദേഹമാണ് നമ്മളുടെ എല്ലാരെയും ആദ്യ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രഭുപാദരുടെ നിന്ന് നമ്മള് ആ നാമം പ്രഭുപാദരിലൂടെ നമ്മൾ ഈ നാമത്തെ മനസ്സിലാക്കി നമ്മൾ നാമം ജപിക്കാൻ, ആ നാമം ജപിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് ആ ഗുരുവിനെ ലഭിക്കാൻ, എനിക്ക് ഗുരുവിനെ സേവ ചെയ്യാൻ. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന. ഗുരുവിനെ സ്വീകരിച്ചതിന് ശേഷമാണ് നമ്മളുടെ ആത്മീയ ജീവിതത്തിന്റെ തുടക്കം, ഇനിഷിയേഷൻ എന്ന് പറയുന്നത് അപ്പോഴാണ് അല്ലെ. അതിനു മുമ്പ് നമ്മളിപ്പം ലേണേഴ്സ് എടുക്കുന്ന പോലെയാണ്. നമുക്ക് ആ ലൈസൻസ് കിട്ടുന്ന, വണ്ടി ഓടിക്കാൻ റോഡിൽ ഇറങ്ങി ഫുൾ ലൈസൻസ് കിട്ടുക എന്ന് പറയുന്നത് ഗുരുവിനെ സ്വീകരിക്കുമ്പോഴാണ്. അപ്പൊ ഗുരുവിലൂടെ ആ ആത്മീയ ശബ്ദം നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ എന്താണ്, നമുക്ക് ആ അതീന്ദ്രിയമായിട്ടുള്ള ആ ഫലത്തിലേക്ക് എത്താൻ സാധിക്കും. നാമത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ചേതോദർപ്പണമാർജനം, ഭവമഹാദാവാഗ്നി നിർവാപനം, ശ്രേയ കൈരവ ചന്ദ്ര വിതരണം, വിദ്യാവധു ജീവനം അല്ലെ. പ്രധാനമാണ് നമ്മളുടെ നാമജപം. ഈ 5 എണ്ണത്തിൽ ഏതേലും ഒന്ന്, ഏതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അത് ഹരിനാമമാണ്. പക്ഷേ
ഈ നാമം നന്നായിട്ട് ജപിക്കണമെങ്കിൽ ബാക്കി 4 നമ്മൾ ചെയ്യണം. ആ നാമം ശ്രദ്ധയോടെ ചെയ്ത് അതിന്റെ പരിപൂർണതയിൽ എത്തണമെങ്കിൽ ബാക്കി 4 ബാക്കി 4 എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? സാധുസംഗ, നാമ മധുരാവാസ്, ഭാഗവത സേവ, ശ്രീമൂർത്തിയുടെ സേവ, മധുരാവാസം, സാധുസംഗ, ശ്രീമൂർത്തി സേവ. ശ്രീമൂർത്തി സേവ. അപ്പം ബാക്കിയുള്ള 4 ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് നാമം ജപിക്കാൻ പറ്റും. അപ്പൊ ഈ നാമം നന്നായിട്ട് ജപിച്ചാൽ ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡന്റ് ആണ്. അപ്പം ഹരിനാമം ഇതാണ് കലിയുഗത്തില് ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലേ? ഇനി അവസാനം 64-ാമത്തേതില് വീണ്ടും മധുരാവാസം പറയുന്നു, അല്ലെ? മധുരാവാസം എത്ര വട്ടം പറഞ്ഞെന്ന് നമുക്ക് നോക്കാം. 64 അംഗങ്ങളിൽ പല സ്ഥലത്ത് മധുരാവാസം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ലാസ്റ്റ് ആണ് മധുരാവാസം. അതൊന്ന് വായിക്കാമോ ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അതാരാ വായിക്കുന്നത്? ഇതുവരെ വായിക്കാത്തവര്, ഗീതാ മാതാജി ഇതുവരെ വായിച്ചില്ലല്ലോ. മാതാരി വായിച്ചോളൂ. ഹരിബോൾ സങ്കീർത്തന മാതാജി. ഹരേ കൃഷ്ണ. മധുരാവാസ, മധുര, ദ്വാരക തുടങ്ങിയ പുണ്യഭൂമികളിലെ വാസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ്. എന്നിരുന്നാലും ഈ മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിൽ എത്തിയ ശേഷം ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യേണ്ടതുണ്ട്. ബ്രഹ്മഭൂത ഘട്ട മുക്തിയിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാൻ അതീന്ദ്ര സ്നേഹപൂർണമായി ഈ ഭക്തിയുത സേവനം നടത്തുക എന്നതാണ് ജീവിത ലക്ഷ്യം. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. പത്മപുരാണം തുടരുന്നു. മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാണ്? പല കാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ. പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. തീർച്ചയായും ഭഗവാനിൽ ഭക്തി സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കും. വേദഗ്രന്ഥങ്ങൾ ഇങ്ങനെ പറയുന്നു: മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്ര പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നു എന്നത് എത്ര അത്ഭുതകരമാണ്. മധുര എന്ന ഈ പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. ഹരിബോൾ മാതാജി. ഹരിബോൾ. ഹരേ കൃഷ്ണ. കണ്ടോ, മധുരയില് ഒറ്റ ദിവസം വാസം കൊണ്ട് ഭഗവാന് നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉയർത്താൻ വരെ സഹായിക്കുന്നതാണ്. അപ്പൊ അത്രയും പ്രധാനമാണ് ധാമിലുള്ള വാസം. വൈകുണ്ഠത്തെക്കാൾ ഉയർന്നതാണല്ലേ മധുര എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കോ, 4 സ്ഥലത്ത് മധുരയെ കുറിച്ച് പറയുന്നുണ്ട്. 4 തവണയാണ് മധുരയെ പരാമർശിച്ചിട്ടുള്ളത്. 64 ഇനത്തിൽ 7ാമത്തെ ഇനത്തിൽ പറയുന്നുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിൽ പറയുന്നുണ്ട്. പിന്നെ ക്ഷേത്രം സന്ദർശിക്കുന്നിടത്ത് പറയുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ കണ്ടതിൽ തന്നെ 55ാമത്തില് മധുര വൃന്ദാവനം പ്രത്യേകമായി അവിടെ ജീവിക്കുകയും വിവിധ രീതിയിൽ സേവിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. പിന്നെ 64 പഞ്ചാംഗ ഭക്തിയിൽ വീണ്ടും പറയുന്നു. ഭക്തി ഉണർത്താനുള്ള മധുര വൃന്ദാവനത്തിന്റെ സമാനതയില്ലാത്ത കഴിവ്. അപ്പൊ അത്രയും പ്രധാനമാണ് നമ്മൾ ധാമിൽ പോവുക. പക്ഷെ ധാമിൽ പോയി ജീവിക്കുക, ഫുള്ളായിട്ട് പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കൽ അല്ല. അത് അത്രയും ഉയർന്ന ഭക്തര്, ആ സാക്ഷാത്കാര തലത്തിൽ എത്തിയവരാണ് ധാമില്. അത് ഗുരുവിന്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ ഗുരു പറയുന്ന അനുസരിച്ച് ജീവിക്കാം. അല്ലാതെ നമ്മള് വർഷത്തിലൊരിക്കലെങ്കിലും ധാമിൽ സന്ദർശനം മസ്റ്റ് ആണ്, അല്ലേ? നമ്മളെ പഞ്ചാംഗ ഭക്തിയിൽ ഒരെണ്ണമാണ്. പിന്നെ നമ്മുടെ മനോഭാവം, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ധാമിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിനെ നമ്മളൊരു ധാമാക്കുക. ഇതെല്ലാം ഭഗവാന്റെ ആണ്. ഭഗവത് സേവനം ചെയ്യുക. പിന്നെ ക്ഷേത്രങ്ങളിൽ, ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ, അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി അവിടെ സേവനം ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ ധാമിൽ പോയി സേവനം ചെയ്യുന്നതിന് തുല്യം. ഹരേ കൃഷ്ണ. സ്റ്റക്കായെന്ന് തോന്നുന്നു.
ഹരേ കൃഷ്ണ. നെറ്റ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു മാതാജി. ഹരേ കൃഷ്ണ. ലെഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. ആ നെറ്റ് ഇഷ്യൂ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, സ്റ്റക്കായി. മാതാജി ഇല്ലല്ലോ, കട്ടായോ മാതാജി? മാതാജി ലെഫ്റ്റായി വരുമായിരിക്കും. എന്താ നെറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കേട്ടായിപ്പോയി. ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലല്ലേ അപ്പോ? ഇല്ല, പിന്നെ ലാസ്റ്റ് പറഞ്ഞൊന്നും കേട്ടില്ല. ഈ 4 വട്ടം ഇത് റിപ്പീറ്റ് ചെയ്തത് പറഞ്ഞത് കേട്ടായിരുന്നോ? 4 സ്ഥലങ്ങൾ അത് കേട്ടോ. കേട്ടു. അത്രേ ഉള്ളൂ. അപ്പൊ അത്രയും പ്രധാനമാണ് നമ്മൾ മധുരയിൽ വസിക്കുക എന്ന് ഉള്ളത് പറഞ്ഞതാണ്. അപ്പൊ മധുരാവാസം എന്ന് പറയുമ്പോൾ നമ്മള് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഭഗവാന്റെ ധാമുകൾ സന്ദർശിക്കണം. പിന്നെ ബാക്കി ദിവസങ്ങളിൽ നമ്മൾ 5 ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. അപ്പൊ എല്ലാ ദിവസവും എങ്ങനെ നമ്മൾ മധുര സന്ദർശിക്കും? നമ്മളെ വീട് തന്നെ മധുര, അതായത് ഒരു ധാമാക്കുക. നമ്മുടെ മനോഭാവം നമ്മൾ ധാമിൽ നിൽക്കുന്നതായിട്ട്, അതായത് ഭഗവാന്റെ സേവിക്കുക. നമ്മുടെ വീട് ഭഗവാന്റെ വീടാണ്, ഞാനിവിടെ സേവകനായിട്ട് നിൽക്കുന്നു, ആ മനോഭാവം വളർത്തുക. പിന്നെ ക്ഷേത്രങ്ങളിൽ പോവുക, ക്ഷേത്രത്തിൽ സേവ ചെയ്യുക. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശ്രീല പ്രഭുപാദർ ഉള്ളത് കൊണ്ട് നമ്മൾക്ക് എല്ലായിടത്തും ധാമുകളെ നമ്മളെ വീട്ടിന്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണല്ലേ. അപ്പൊ അവിടെ പോയി നമുക്ക് സേവനം ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ അധ്യായം തീർന്നു. 12. ഇനി 13 എന്ന് പറയുന്നത് പഞ്ചാംഗ ഭക്തി ഒന്നുകൂടെ സ്ട്രെസ് ചെയ്ത് പറയുന്നു. ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ പഞ്ചാംഗ ഭക്തിയിൽ എവിടെയെങ്കിലും വർണ്ണാശ്രമ ധർമ്മം പറഞ്ഞിട്ടുണ്ടോ? പഞ്ചാംഗമല്ല, 64 ഇനം പറഞ്ഞല്ലോ, അതിൽ ഒരിടത്ത് പോലും വർണ്ണാശ്രമ ധർമ്മം ഇല്ല അല്ലേ? പറഞ്ഞിട്ടില്ല. അതിനെ കുറിച്ച് അടുത്ത അധ്യായത്തിൽ പറയും. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ കുറിച്ച് എങ്ങും പറഞ്ഞിട്ടില്ല. അപ്പൊ 64 ഇനത്തിൽ അത് പറഞ്ഞിട്ടില്ല. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം എന്തിനാ നമ്മൾ പാലിക്കുന്നത്? അത് ഭക്തിയിലേക്ക് വരുന്ന ഒരു ചവിട്ടുപടിയാണ് അല്ലേ? ഗ്രാജുവലായിട്ട് അത് ഭക്തിയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് അല്ലെ, തെക്താ സ്വധർമ്മ ചരണാംബുജം ഹരേ, ആ ശ്ലോകത്തില് നാരദ മഹർഷി പറയുന്ന ശ്ലോകമാണ്. അപ്പൊ അതിലെന്താണ്, നമ്മള് വർണ്ണാശ്രമം എല്ലാം പക്കയായിട്ട് പാലിച്ചു, പക്ഷെ ആ ഭഗവാനില് ഭക്തി ഇല്ല എന്ന് പറഞ്ഞാൽ വെറുതെയാണ്. പക്ഷെ വർണ്ണാശ്രമം നന്നായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഭഗവാനിലുള്ള ഭക്തി ഉണ്ടെങ്കിൽ അവൻ എന്ത് നഷ്ടമാണുള്ളത്? അവനൊന്നും നഷ്ടപ്പെടാനില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. വർണ്ണാശ്രമധർമ്മം ചെയ്ത് ശുദ്ധമായി ഭക്തിയുടെ സേവനത്തോട് പോകാന്നാണ്. അതെ. സാധനാ ഭക്തി ചെയ്യുന്നവര് തീർച്ചയായിട്ടും വർണ്ണാശ്രമ ധർമ്മം പാലിക്കണം. ഉയർന്ന ഭക്തിയിൽ എത്തിയവർക്കാണ് അത് വേണ്ട എന്ന് പറയുന്നത് അല്ലെ. നമ്മളുടെ ഗുരുക്കന്മാര് പറയുന്നത് അനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമുക്കിത് വായിക്കുമ്പോൾ കൺഫ്യൂഷൻ വരും. ഇത് നമ്മളെ ബാധിക്കില്ലല്ലോ, അത് കർമ്മികളല്ലേ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ശിക്ഷാഗുരുവായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. നമ്മൾ ആ തലത്തിൽ